നിഷീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ആലു ടിക്കി. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിന് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്ത് അതിൽ ഓൾ സെലക്ട് ചെയ്യുക. അപ്പോൾ റെസിപ്പീസ് ഇടുമ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അടുപ്പത്ത് കുറച്ച് വെള്ളം വെച്ച് തിളപ്പിച്ച് അതിലേക്ക് തൊലി കളഞ്ഞ് വലിയ കഷ്ണങ്ങളാക്കി മുറിച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് വേവിച്ചെടുക്കുക. ഇത് വേണമെങ്കിൽ മുഴുവൻ ഉരുളക്കിഴങ്ങ് കുക്കറിൽ വേവിച്ച് പിന്നെ തൊലി കളഞ്ഞെടുത്താലും മതി. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് സമയം ഇത് വേവാൻ എടുത്തിട്ടുണ്ടാവുമല്ലോ. ഇനി തീ ഓഫ് ചെയ്ത് ഇതൊരു ബൗളിലേക്ക് കോരി മാറ്റാം. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് കൈകൊണ്ട് നന്നായി ഉടച്ചെടുക്കുക. ഇളം ചൂടോടെ തന്നെ ഉടച്ചെടുത്താൽ എളുപ്പമായിരിക്കും. ഉരുളക്കിഴങ്ങ് കൈകൊണ്ട് നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസ് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് ഇതെല്ലാം കൂടി നല്ലോണം കുഴച്ച് മിക്സ് ചെയ്യുക. ബ്രെഡ് ക്രംസ് വാങ്ങിച്ചതോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ബ്രെഡ് മിക്സിയിൽ പൊടിച്ചെടുത്തതോ ഉപയോഗിക്കുക. ഇതിപ്പോൾ നല്ലോണം കുഴച്ച് ഒരു മാവ് പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഫ്ലേവറിന് വേണ്ടി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി ചേർത്ത് മിക്സ് ചെയ്യുക. ഇനി ആലു ടിക്കിക്കുള്ള ഫില്ലിങ്ങിൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടി അടുപ്പത്തൊരു പാൻ വെച്ച് തീ കത്തിച്ച് ചൂടാവുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് അത് ചൂടാവുമ്പോൾ അതിലേക്ക് 2 സവാള ചെറുതായി അരിഞ്ഞതിടാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും 2 പച്ചമുളക് അരിഞ്ഞതും കൂടി ഇടാം. ഇനി ഇത് നന്നായി ഇളക്കി വഴറ്റാം. ഉള്ളി വാടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് മുള്ളില്ലാത്ത മീൻ ഉപ്പും മുളക് പൊടിയും മിക്സ് ചെയ്ത് ഫ്രൈ ചെയ്ത ശേഷം കൈകൊണ്ട് പൊടിച്ചെടുത്തത് ചേർക്കാം. മീനിന് പകരം ചിക്കൻ ഫ്രൈ ചെയ്ത് അതിൻ്റെ ഫ്ലഷ് വേണമെങ്കിൽ എടുക്കാം. അല്ലെങ്കിൽ വെജിറ്റേറിയൻസ് ആണെങ്കിൽ ക്യാരറ്റും ബീൻസും അരിഞ്ഞ് ചേർത്ത് എടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് ഇളക്കി മിക്സ് ചെയ്യുക. ഇനി ഈ മസാലയെല്ലാം മിക്സ് ആവാൻ വേണ്ടി ഇതിലേക്ക് വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇടുക. ഇത് എല്ലാം കൂടെ നല്ലോണം ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം 2-3 മിനിറ്റ് അടച്ചു വെക്കാം. ഇപ്പോൾ ആലു ടിക്കിക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്യാം. ഇനി ഈ റെഡിയാക്കി വെച്ച ഉരുളക്കിഴങ്ങ് മിക്സിൽ നിന്നും കുറച്ചെടുത്ത് ഉരുളയാക്കി കയ്യിൽ വെച്ച് പരത്തി അതിൻ്റെ നടുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച മസാലയിൽ നിന്ന് കുറച്ചെടുത്ത് ഫില്ല് ചെയ്യുക. അതിനുശേഷം ഇത് വീണ്ടും ഉരുളയാക്കി കയ്യിൽ വെച്ച് മെല്ലെ പ്രസ് ചെയ്ത് ചെറുതായി ഒന്ന് പരത്തിയെടുക്കുക. ഏകദേശം ഒരു കട്ട്ലറ്റിൻ്റെ ഒക്കെ ഷേപ്പിന് ആക്കിയെടുക്കുക. ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ ചെയ്യാം. വീണ്ടും ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഉരുളയാക്കി കയ്യിൽ വെച്ച് പരത്തി നടുക്ക് കുഴിയുണ്ടാക്കി മസാല എടുത്ത് നിറച്ച് ക്ലോസ് ചെയ്ത് വീണ്ടും ഉരുട്ടി പ്രസ് ചെയ്ത് കുറച്ച് പരത്തി ഒരു കട്ട്ലറ്റിൻ്റെ ഷേപ്പിനാക്കി എടുക്കുക. ടേണ്ടടേ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് തീ കത്തിച്ച് ചൂടാവുമ്പോൾ അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാവുമ്പോൾ ഈ റെഡിയാക്കി വെച്ച ആലു ടിക്കി ഇതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു സൈഡ് ഫ്രൈ ആവുമ്പോൾ തിരിച്ചിട്ട് മറ്റേ സൈഡും ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ 2 സൈഡും ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് പാനിൽ നിന്നും കോരി മാറ്റാം.
ആലു ടിക്കി റെഡിയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. താങ്ക്